ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. ഞാനിത് കഴിഞ്ഞ ദിവസം പറിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പൊന്നാങ്കണ്ണി ചീര വെച്ചിട്ടൊരു ചെറിയ തോരൻ തയ്യാറാക്കുകയാണ് കേട്ടോ. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചീര നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളം കളഞ്ഞെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് അരിഞ്ഞെടുക്കുക. പിന്നെ സവാളയും വറ്റൽമുളകും കറിവേപ്പിലയും അരിഞ്ഞെടുക്കുക. ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു കടായി അടപ്പത്ത് വയ്ക്കുക. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു അല്പം കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച സവാളയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അതൊന്ന് വഴണ്ട് വരട്ടെ. പൊന്നാങ്കണ്ണി ചീര വളരെ നല്ല ഒരു ചീരയാണ്. കണ്ണിന് നല്ലതായതുകൊണ്ടാണ് ഇതിന് പൊന്നാങ്കണ്ണി ചീര എന്ന് പേര് വന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. ഇനി നമുക്കിത് അരപ്പ് തയ്യാറാക്കാം കേട്ടോ. തേങ്ങ ചിരകിയത്, പിന്നെ അല്പം മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ വെളുത്തുള്ളി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ഒരു മുളക് പൊടിയും എല്ലാം കൂടെ ചേർത്തൊന്ന് തേങ്ങ എല്ലാം ചേർത്തൊന്ന് അരപ്പ് ഒതുക്കിയെടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു ചീര അരിഞ്ഞു വെച്ചത് സവാള ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. അത് ഇലയൊന്ന് വാടണം കേട്ടോ, എന്നാലേ അതിനൊരു ടേസ്റ്റുള്ളൂ. പിന്നെ അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിൻ്റെ ചീര ഇവിടെ കുറവാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നീട് നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചിരുന്ന ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്ന് വെച്ചാൽ ചീരയും അരപ്പും എല്ലാം കൂടെ ഒന്ന് നന്നായി വെന്ത് കിട്ടാനായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴത്തേക്കിന് ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ചീര, പൊന്നാങ്കണ്ണി ചീര വെച്ചിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കും പ്രായമായവർക്കും എല്ലാം ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ തയ്യാറാക്കി നോക്കുക. നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം.